എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരള പിറവി ദിനാശംസകൾ. ദൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളം. 1956 നവംബർ 1 തീയതിയാണ് കേരളം നിലവിൽ വന്നത്. കേടുനിരകളാൽ സമൃദ്ധമാണ് നമ്മുടെ കൊച്ചു കേരളം. കേരളം നിലവിൽ വന്നപ്പോൾ 5 ജില്ലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണത് 14 ജില്ലകളായി മാറിയത്. കേരളത്തിന്റെ ദേശീയ ഭാഷയാണ് മലയാളം. തുഞ്ചത്തെഴുത്തച്ഛനാണ് മലയാളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. മാതൃഭാഷയായ മലയാളം പെറ്റമ്മയ്ക്ക് തുല്യമാണ്. കേരള പിറവി ദിനത്തിൽ മലയാളികൾ കേരളീയ വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. ആഘോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ദിവസമാണ് നവംബർ 1. എല്ലാവർക്കും ഒരിക്കൽ കൂടി കേരള പിറവി ദിനാശംസകൾ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും, കണുവലിയുമീറൻ കാറ്റിൽ, ഇളഞ്ഞാറിൻ നിലയാടും, കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നറിയ നേരിന പുതുവിള നേരുന്നോരിനിയ നാടിതാ. കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം. കണ്ണോടു കരി
പെണ്ണിനു വിയർപ്പാലേ മധുമണമോ ഞാൻ ചോല പച്ചവള പൊന്നും തെളിക്കൊലു സ പെണ്ണിവൾ കളമാറ്റും കളമൊഴിയ. നമസ്കാരം എല്ലാവർക്കും, കേരള പിറവി ദിനാശംസകൾ നേരുന്നു. കേരളം രൂപവൽക്കരിച്ച നവംബർ ഒന്നാണ് കേരള പിറവി എന്നറിയപ്പെടുന്നത്. 1947 ഇന്ത്യ സ്വതന്ത്രയായ ശേഷം ഐക്യ കേരളത്തിനു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെട്ടു. 1956 സംസ്ഥാന പുനഃസംഘടനാ നിയമമാണ് പല സംസ്ഥാനങ്ങളുടെയും രൂപീകരണത്തിനും വിഭജനത്തിനും ആധാരം. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുവാനുള്ള ഇന്ത്യൻ ഗവൺമെന്റിന്റെ തീരുമാന പ്രകാരം തിരുവിതാംകൂർ, കൊച്ചി രാജ്യങ്ങൾ, മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലുള്ള മലബാർ പ്രദേശങ്ങൾ തുടങ്ങി മലയാളം പ്രധാന ഭാഷയായുള്ള പ്രദേശങ്ങളെയെല്ലാം കൂട്ടിച്ചേർത്ത് കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നവംബർ 1 കേരളപ്പിറവിയായി നാം ആചരിക്കുന്നു. പർവ്വത ശിഖരങ്ങളും താഴ്വരകളും നദികളും കായലുകളും കൊണ്ട് രമണീയമായ പ്രകൃതിയാൽ അനുഗ്രഹീതമാണ് കേരളം. വടക്ക് കിഴക്ക് അതിർത്തികളിൽ കർണാടക, തെക്ക് കിഴക്ക് തമിഴ്നാട്, പടിഞ്ഞാറ് ലക്ഷദ്വീപിലേക്കുള്ള സമുദ്രവാതായനം, എത്ര മനോഹരമായ ഭൂപ്രദേശമാണ് കേരളം. പ്രകൃതി കനിഞ്ഞു നൽകിയ അഴകും സമ്പത്തും അപൂർവതകളും കൊണ്ട് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിക്കപ്പെടുന്ന കേരളം ആ പേരിന് അർഹം തന്നെയാണ്. കേരളത്തിലെ പൗരാണിക ചരിത്രവും കലാ ശാസ്ത്രം എന്നീ രംഗങ്ങളിലെ പാരമ്പര്യവും ഈ നാടിനെ മഹത്തരമാക്കുന്നു. സാമൂഹിക അടിസ്ഥാനത്തിലുള്ള വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞത് സാംസ്കാരിക പൈതൃകത്തിന്റെ പിന്തുണ കൊണ്ടാണ്. സംസ്കാരത്തിന് ചേർന്ന വിധത്തിലുള്ള മതസൗഹാർദ്ദവും കേരളത്തിന്റെ മേന്മ തന്നെയാണ്. കാലാവസ്ഥയും പ്രകൃതിയും പോലെ തന്നെ ഇവിടെ ആകർഷകമാണ് ഇവിടുത്തെ സാംസ്കാരിക പൈതൃകവും. ഉത്സവങ്ങളും മേളങ്ങളും പെരുന്നാളുകളും മനോഹരമായ വൈരുദ്ധ്യവും പ്രകൃതിപരമായ രീതിയിലുള്ള ഒരു ഏകോപനമാണ് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുക. കേരളത്തെ അറിയുക എന്നാൽ ഈ വ്യത്യസ്തതകളെയും അപൂർവതകളെയും പൈതൃകത്തെയും ഒക്കെ മനസ്സിലാക്കുക എന്നതാണ്. നമ്മുടെ മുൻഗാമികൾ പകർന്നു നൽകിയ സംസ്കാരത്തെ നെഞ്ചോട് ചേർത്ത് എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ നേരുന്നു. കുട്ടികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം ഇരട്ടി സന്തോഷത്തിന്റേതാണ്. 1.5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സ്കൂളിലേക്ക് പോകുന്ന എല്ലാ കൂട്ടുകാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. സാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം, ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം. സാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം, നീലസാഗരമതിന്റെ തന്ത്രിയിലും അത്തിടുന്നു സ്വരസാന്ത്വനം. ഹരിത ഭംഗികളി ആടിടുന്ന വയലേലകൾ കൊതിയുണവുമാ, ഹരിത ഭംഗികളി ആടിടുന്ന വയലേലകൾ കൊതിയുണവുമാ, നാട്ടിലാകെ നടമാടിടും നിലാ പാട്ടുകാരികൾ ചോരകേ.